കനവും നീ നിലവും നീ വായോ വായോ വാവേ ഇഞ്ചിയിടു പഴകാ മഞ്ചച്ചീവ പഴകാ പ്രണയത്തിന്റെ മാധുര്യവും വിരഹത്തിന്റെ വേദനയും അമ്മയുടെ സ്നേഹവും ഒരുപോലെ തന്നെ ശബ്ദത്തിലൂടെ പകർന്നു തന്ന ഗായികയായിരുന്നു എസ് ജാനകി. ഏതു ഭാഷയിൽ പാടിയാലും ആ ഭാഷയുടെ സ്വന്തം ഗായികയെന്ന് തോന്നിപ്പിക്കുന്ന അത്രയും ഭാവസമ്പന്നമായിരുന്നു ജാനകി അമ്മയുടെ ആലാപനം. വിധിയിൻ വിളയാട്ട് എന്ന തമിഴ് ചിത്രത്തിൽ പാടിയായിരുന്നു ചലച്ചിത്ര ലോകത്തിലേക്കുള്ള ജാനകി അമ്മയുടെ കടന്നുവരവ്. മലയാളികൾക്ക് ജാനകി അമ്മയെ കൂടുതൽ പ്രിയങ്കരിയാക്കിയത് MS ബാബുരാജിന്റെ ഈണത്തിലൂടെയായിരുന്നു. തളിരിട്ട കിനാക്കൽത്തൻ, അഞ്ജനക്കണ്ണെഴുതി, സൂര്യകാന്തി തുടങ്ങിയ ആ കൂട്ടുകെട്ടിൽ പിറന്ന ഗാനങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ ജാനകി അമ്മയുടെ സംഗീതയാത്ര അതിലും വലുതായിരുന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായി, തേനും വയമ്പും, മഞ്ഞണിക്കൊമ്പിൽ, ഗോപികെ നിൻവിരൽ തുടങ്ങി എണ്ണമറ്റ ഗാനങ്ങൾ മലയാളികളുടെ ഗൃഹാതുരതയായി മാറി. 1957 മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന ചിത്രത്തിലെ ഇരുൾ മൂടിയോ എൻ വഴിയിൽ എന്ന ഗാനത്തിലൂടെയാണ് ജാനകിയമ്മ മലയാള സിനിമയിലെത്തിയത്. പിന്നീട് ശിങ്കാരവേലനെ ദേവ എന്ന ഗാനത്തിലൂടെ തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ട ഗായികയായി മാറിയ ജാനകിയമ്മ 20ഓളം ഭാഷകളിലായി 48,000-ലധികം ഗാനങ്ങൾ ആലപിച്ചു. ഓരോ വാക്കും അതിന്റെ അർത്ഥവും ഭാവവും മനസ്സിലാക്കി മാത്രം പാടിയിരുന്ന ഗായികയായിരുന്നു എസ് ജാനകി. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഓരോ ഗാനവും ഇന്നും ഇത്രയും ഹൃദയസ്പർശിയായി തുടരുന്നത്. താരാട്ടുപാട്ടുകളിൽ പോലും ആ ശബ്ദത്തിന് ഒരു പ്രത്യേക മാധുര്യമുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ ഉറക്കിയതും പ്രണയിനികളെ ചേർത്ത് നിർത്തിയതും ഓർമ്മകളെ ഉണർത്തിയതും ആ സ്വരമായിരുന്നു. ഒരു ഗായിക എന്നതിലുപരി തലമുറകളുടെ വികാരമായിരുന്നു എസ് ജാനകി. മലയാളികളുടെ സംഗീത ഓർമ്മകളിൽ ആ മധുരസ്വരം എന്നും ജീവിക്കും.